ഹലോ ഗായ്സ്, അസ്സാം വലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്രിഡ്ജ് ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട നല്ലൊരു വീഡിയോ ആയിട്ടാണ്. അതായത് ഫ്രിഡ്ജ് വളരെ ഈസി ആയിട്ട് വൃത്തിയാക്കി എടുക്കാം, അതിനെക്കുറിച്ചും പിന്നെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ കരിമ്പൻ പിടിച്ചിട്ടുള്ള പാടുകൾ വളരെ ഈസി ആയിട്ട് വൃത്തിയാക്കി എടുക്കാം, അതിൻ്റെ കുറച്ച് ടിപ്സുകളുമായിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനും, ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഫീസറിൽ പാക്കറ്റ് ഐസ് മേടിച്ചിട്ട് ആ കടലാസോട് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ അത് ഒട്ടിപ്പിടിച്ചിട്ടാണ് ഉള്ളത്. ഫ്രിഡ്ജ് എത്രത്തോളം അയക്ക് പിടിച്ചിട്ടുള്ളതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ 1.5 മാസമായി ഫ്രിഡ്ജ് വൃത്തിയാക്കി ഇട്ടിട്ടുള്ളത്. കൊല്ലങ്ങളൊന്നും കഴിയില്ല കേട്ടോ ഫ്രിഡ്ജ് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ 1.5 മാസം കൂടുന്നതിനനുസരിച്ചിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ടെടുക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പുറത്തെടുത്തിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമ്മൾ ക്ലീൻ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഒന്ന് ഓഫാക്കിയിടാം, എന്നിട്ട് വയറൊന്ന് കഴിച്ച് വെക്കാം. എന്നിട്ട് വേണം നമ്മൾ ഓരോ പാത്രങ്ങളും മാറ്റി വെക്കാം. അപ്പോൾ ഓരോ പാത്രങ്ങളും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഓരോ പാർട്സും നമുക്ക് കഴിച്ച് മാറ്റി വെക്കാം. ഫ്രിഡ്ജിലുള്ള ഓരോ പാർട്സും നമുക്ക് കഴിച്ച് മാറ്റി വെക്കാം. അതിനുള്ള ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആദ്യത്തെ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ, ഒരു പാത്രം എടുക്കുക, അതിലേക്ക് നമുക്ക് സുർക്ക, നമ്മൾ അച്ചാറിന് തന്നെ ഉപയോഗിക്കുന്ന സുർക്കയില്ലേ, വിനാഗിരി, അത് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ ഒഴിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഏത് ലിക്വിഡോ ഉപയോഗിക്കുന്നത് ആ ലിക്വിഡും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എക്സോ ബാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫ്രിഡ്ജ് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. നമ്മൾ ഇതേപോലത്തെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് വേണം തേച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചിട്ട് ഫ്രിഡ്ജിൽ തേച്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതിൻ്റെ പോളിഷൊക്കെ പോയിട്ട് വൃത്തികേടാവും. ഞാനും 2 മക്കളേ ഉള്ളൂ, അപ്പോൾ അതിനുള്ള സാധനങ്ങൾ ഈ ഫ്രിഡ്ജിൽ ഉണ്ടാകാറുള്ളൂ. ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് തന്നാൽ അത് അപ്പം തന്നെ കഴിച്ചിട്ട് തീർക്കാനെന്നൊക്കെ ഫ്രിഡ്ജിൽ വെക്കാറില്ല. പിന്നെ ഭക്ഷണ സാധനങ്ങളേ ഉണ്ടാവുള്ളൂ ഫ്രിഡ്ജിൽ. പച്ചക്കറികളും അതേപോലെ നമ്മൾ വീട്ടിൽ എന്താ ഉണ്ടാക്കുന്നത് അതിൻ്റെ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ. ഫ്രിഡ്ജൊക്കെ നന്നായിട്ട് ഞാനിതാ ക്ലീൻ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഫ്രിഡ്ജ് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ മൊത്തത്തിൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതാണെങ്കിൽ ഒരു 6 മാസം അല്ലെങ്കിൽ 3 മാസം കൂടുന്നിട്ടല്ലേ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക. ഞാൻ 1.5 മാസം അല്ലെങ്കിൽ 2 മാസം കൂടുതൽ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഫ്രിഡ്ജിൽ അഴുക്ക് കണ്ടു കഴിഞ്ഞാൽ അപ്പം ഞാൻ ക്ലീൻ ചെയ്യാൻ നിൽക്കും. നമുക്കിപ്പോൾ ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എന്തായാലും ഒരു നോമ്പ് കഴിഞ്ഞാലേ ഇനി ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ടിടുന്നുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനിതാ എല്ലായിടത്തും ഞാൻ തേച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു തുണി വെച്ചിട്ട് തോർത്തുമുണ്ടോ അതേപോലെ ഇതേപോലത്തെ തുണി എടുത്തിട്ട്, കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. വെള്ളം കൊണ്ട് മുക്കിയിട്ട് വെച്ചിട്ടൊന്നും തുടക്കാൻ പാടില്ല കേട്ടോ. തോർത്തുമുണ്ട് വെള്ളത്തിൽ മുക്കി അതിൻ്റെ വെള്ളയിലൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് വേണം നമ്മളിത് തുടച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഫീസറിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. എല്ലായിടത്തും ഞാൻ ഈ സോപ്പ് വെള്ളം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ എങ്ങനെയാണോ അതേപോലെ പുത്തനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡോറിൻ്റെ ഭാഗത്തുള്ള കരിമ്പൻ പിടിച്ചിട്ടുള്ള ഭാഗം ഉണ്ടാവില്ലേ, അവിടെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് കറുത്ത പാടുകൾ ഉണ്ടാവും, കരിമ്പൻ പിടിച്ച പാടുകൾ, അതൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കണം. ഡോറിൻ്റെ 2 ഭാഗത്തായിട്ട് കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. കരിമ്പൻ പിടിച്ചിട്ടുള്ള ഭാഗത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്സാണിത്. നമുക്കൊരു പാത്രം എടുക്കാം, അതിലേക്ക് കുറച്ച് 1 ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം
നമ്മൾ ഏതോ ലിക്വിഡ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ ലിക്വിഡും കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് വീട്ടിൽ ഉപയോഗിക്കാത്ത ബ്രഷൊക്കെ ഉണ്ടാവില്ലേ, അതൊന്ന് എടുക്കുക. എന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിൻ്റെ കരിമ്പൻ ഉള്ള ഭാഗത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാനിതാ കരിമ്പൻ പിടിച്ചിട്ടുള്ള ഭാഗത്ത് നന്നായിട്ട് ബ്രഷ് കൊണ്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ആ ഫ്രിഡ്ജൊക്കെ നന്നായിട്ട് ഞാനിതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. സോഡാപ്പൊടി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വരും. അതിലുള്ള ചേറൊക്കെ പുറത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഡോറിൻ്റെ ഭാഗത്തൊക്കെയുള്ള കരിമ്പൻ പിടിച്ചിട്ടുള്ള ഭാഗത്ത് നന്നായിട്ട് ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ട് തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചിട്ടെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഫ്രിഡ്ജ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ വേണ്ടാത്ത സാധനമൊക്കെ കുറേ ഉണ്ടേന്, അതെല്ലാം ഒഴിവാക്കി കുറച്ച് സാധനങ്ങൾ മാത്രം ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ മാത്രം ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഫ്രിഡ്ജൊന്നും ഓണാക്കി വെച്ചിട്ടൊന്നുമില്ല. ഇനി വേണം ഫ്രിഡ്ജ് ഓണാക്കി ഇടാൻ വേണ്ടിയിട്ട്. ഫീസറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സ്വിച്ച് ഓണാക്കാം. ഫ്രിഡ്ജിൻ്റെ മുൻഭാഗത്തുള്ള ഡോറിൻ്റെ മുകളിൽ നമുക്ക് ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ടെടുക്കാം. നമ്മൾ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ സുർക്ക ഉപയോഗിച്ച വെള്ളം കൊണ്ടോ ഡോറിൻ്റെ മുൻവശത്ത് തുടക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ പെയിൻറ്റൊക്കെ പോകും. നമ്മൾ തുടക്കുന്ന സമയത്ത് ജസ്റ്റ് ആ തുണിയൊന്ന് നനച്ചെടുത്തിട്ട് തുടച്ചാൽ മാത്രം മതി. ഫ്രിഡ്ജിലെ മുൻഭാഗത്തൊക്കെ ഞാൻ തുടച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം ഫ്രിഡ്ജൊന്ന് ഓണാക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഫ്രിഡ്ജെല്ലാം ഓണാക്കിയിട്ടതിന് ശേഷം, അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. 2 ടിപ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും, വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് നല്ല